റഷ്യ ചതിക്കില്ല, ചങ്കായി കൂടെ ഉണ്ടാകും. ഈ ആത്മവിശ്വാസം മുറുകെ പിടിച്ച് എല്ലാവിധ എതിർപ്പുകളെയും അവഗണിച്ച് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ ഇതാ വീണ്ടും ഇരട്ടിയാക്കുന്നു. അവസരം ശക്തമായി മുതലെടുക്കുകയാണ് ഇന്ത്യ. റഷ്യൻ ക്രൂഡിന്റെ വില കുറഞ്ഞതിനാൽ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വീണ്ടും ഇരട്ടിയാക്കിയത് രാജ്യത്തെ നല്ല രീതിയിൽ സഹായിക്കുമെന്ന അനുമാനങ്ങൾ വന്നു കഴിഞ്ഞു. ഇന്ത്യയുടെ ഈ ഇറക്കുമതി വർധന രാജ്യത്തെ ഇന്ധന വിലക്കയറ്റത്തെ കുറയ്ക്കുമോ? ദിനം പ്രതി വർദ്ധിക്കുന്ന ഇന്ധന വിലക്കയറ്റം നട്ടലൊടിക്കുന്ന സാധാരണക്കാരന്റെ അവസ്ഥയ്ക്ക് അന്ത്യം വരികയാണ്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യയിലേക്ക് എണ്ണ ഒഴുകിയാൽ ഇതിന് സാധ്യതയുണ്ടായെന്നാണ് വിദഗ്ധർ പറയുന്നത്. നമുക്കറിയാം, രാജ്യത്തെ ജനങ്ങളുടെ പ്രതിസന്ധികൾ കണക്കിലെടുത്ത് കഴിഞ്ഞ നവംബറിൽ കേന്ദ്രം പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് ഡ്യൂട്ടി കുറച്ചിരുന്നു. നികുതി കുറയ്ക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നു. ചില സംസ്ഥാനങ്ങൾ ഇതിൽ നിന്നും വിട്ടുനിന്നിരുന്നു. അത് ചില പൊട്ടലും ചീറ്റിലുമൊക്കെ രാജ്യത്ത് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇന്ധന വിലക്കയറ്റത്തിലുള്ള വാഗ്വാദങ്ങളും എല്ലാം ഇപ്പോഴത്തെ ഇറക്കുമതി കൊണ്ട് ഒടുങ്ങും എന്ന് തന്നെയാണ് പൊതുവെയുള്ള നിഗമനം. ഇന്ത്യയിലെ ക്രൂഡ് വിപണിയെ നോക്കിക്കാണുമ്പോൾ US ചൈനയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇതിൽ ഇന്ത്യയുടെ ഇന്ധന ആവശ്യത്തിനുള്ള ക്രൂഡിന്റെ 80% ഇറക്കുമതി ചെയ്യുകയാണ്. ഇറാഖിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നത്. ക്രൂഡ് ഇറക്കുമതിയുടെ 22.14% ഇറാഖിൽ നിന്നാണ് എത്തുന്നത്. സൗദിയിൽ നിന്ന് 16.40% UAE നിന്ന് 9.02% ക്രൂഡ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യ ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 9-ാം സ്ഥാനത്താണ് റഷ്യയുടെ സ്ഥാനം. ഇന്ത്യയുടെ ആകെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 2.13% ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങുന്നത്. ഇതിനാൽ തന്നെ ഇന്ത്യയെ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് പാശ്ചാത്യ ശക്തികൾക്ക് സാധിക്കാത്ത ഒരു കാര്യമാണ്. ഇത് എടുത്തു പറയണം. ഇനി ഇന്ത്യ മാത്രമല്ല ക്രൂഡ് ഓയിലിനായി റഷ്യയെ ആശ്രയിച്ച് നിൽക്കുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും അവരുടെ ആവശ്യത്തിനുള്ള ക്രൂഡിന്റെ 50% അധികവും ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. എന്തായാലും റഷ്യയിലെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം ലോകരാഷ്ട്രങ്ങൾ പലതും റഷ്യയ്ക്ക് മേൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട എണ്ണ ഉൽപ്പാദക രാജ്യമാണ് റഷ്യ. റഷ്യൻ ക്രൂഡിനെ ആശ്രയിച്ച് നിരവധി രാജ്യങ്ങളാണ് തങ്ങളുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും. ഇതിൽ ബഹുഭൂരിപക്ഷവും യൂറോപ്യൻ രാജ്യങ്ങളാണ്. എന്നിട്ട് പോലും ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എണ്ണ ഇറക്കുമതി ഉൾപ്പെടെ നിർത്തലാക്കി റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് US. മറ്റു രാജ്യങ്ങളും ഇതേ നിലപാട് പിന്തുടരണം എന്നാണ് US അവരുടെ സഖ്യകക്ഷികളും ആവശ്യപ്പെടുന്നത്. ഇന്ത്യൻ നിലപാടിനെ അമേരിക്ക അടക്കം നിയതമായി വിമർശിക്കുന്നുമുണ്ട്. നമുക്കറിയാം, ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി കൂടിയതിനെ വിമർശിക്കുന്നവർക്ക് ഇന്ത്യ നൽകിയ മറുപടിയും ശ്രദ്ധേയമായിരുന്നു എന്നുള്ളത്. അതിങ്ങനെയായിരുന്നു: ഒരു മാസം തങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അര ദിവസം വാങ്ങുന്ന റഷ്യൻ ക്രൂഡ് ഓയിലിനേക്കാളും കുറവാണ് എന്നുള്ളതാണ്. ഇതിനാൽ തന്നെ ഇന്ത്യയുടെ നടപടിയെ കാരണങ്ങൾ നിരത്തി തടയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് US മറ്റു രാജ്യങ്ങളും. ഇന്ത്യയുടെ പുതിയ ഇറക്കുമതി രീതി മൂലം രാജ്യത്തിനുമേൽ ഒരു തരത്തിലുമുള്ള ഉപരോധം ഏർപ്പെടുത്തില്ലെന്ന് വ്യക്തമാക്കിയ US റഷ്യയിൽ നിന്നുള്ള ഈ ഇറക്കുമതി കഴിയുമെങ്കിൽ ഒഴിവാക്കണമെന്ന് മാത്രമാണ് ഒടുവിൽ നിർദ്ദേശിക്കുന്നത്. അധിനിവേശ ശക്തികൾക്ക് നൽകുന്ന പിന്തുണയായി ഇന്ത്യൻ നിലപാട് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്ന നിലപാട് മാത്രമാണ് US വിഷയത്തിൽ ഉയർത്തിക്കാട്ടുവാനുമുള്ളത്. എന്തായാലും പുതിയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇന്ധന വില കുറയുമോ എന്ന് നോക്കിക്കാണുകയാണ് സാധാരണക്കാരായ ജനങ്ങൾ. ഞാൻ ജയലക്ഷ്മി. കൂടുതൽ വാർത്തകൾക്കായി കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായി ഞങ്ങളെ അറിയിക്കണം.